നീ മതം പഠിച്ചു, പക്ഷേ മനുഷ്യത്വം മറന്നു. നിന്റെ ദൈവം പേടിച്ചു മുറിയുന്നു നിന്റെ കത്തിയ വാളിൻ്റെ തീക്കമ്പിയിൽ. നീ സഹജീവിയെ കൊല്ലാൻ തോന്നുമ്പോൾ ആയുധം ചൂണ്ടുന്നതിനു മുമ്പ് നിന്റെ തലച്ചോറ് തുറന്നു നോക്കുക. അകത്തു കൊഴിഞ്ഞു കിടക്കുന്നത് ദൈവമല്ല, ഒരു മരിച്ച കത്തിയാണ്. നിന്റെ മതം, നിന്റെ വംശം, നിന്റെ പാർട്ടി നിനക്ക് ഒരാളെ കൊല്ലാൻ പാഠമാകുന്നു എങ്കിൽ മുൻപേ കണ്ടെത്തുക നിന്റെ ഉള്ളിലെ മരിച്ച മനുഷ്യനെ. ആദ്യം കൊല്ലേണ്ടത് നിന്റെ അന്ധവിശ്വാസം തന്നെയാണ്. നീ ആർജിച്ച വിശ്വാസം സഹജീവിയുടെ രക്തം ചൊരിയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നു എങ്കിൽ ആദ്യം ഒരു കണ്ണാടി എടുത്തു നോക്കുക. കൊല്ലേണ്ടത് നീ പഠിച്ച മതത്തിൻ്റെ വീർപ്പം തന്നെയാണ്. നിന്റെ പാർട്ടി, നിന്റെ ജാതി, നിന്റെ പതാക, നീ ചൊരിയുന്ന രക്തത്തിൻ്റെ നിറം മാറ്റുമോ? നിന്റെ മരണപാതയെ ദൈവം നോക്കും. കമുകുന്ന കണ്ണുകളോടെ ചോദിക്കും, എൻ്റെ പേരിൽ കൊല ചെയ്തോ? എൻ്റെ തിരുവചനം കത്തിച്ച് ചാമ്പലാക്കിയോ? അവിടെയായിരിക്കും നിന്റെ നിഴൽ പോലും നിന്നെ ഉപേക്ഷിക്കുക. നിന്റെ ആത്മാവ് പൊള്ളുന്ന പാളത്തിൽ വീഴുന്നതും അവിടെയാവും. മതത്തിൻ്റെ പേരിൽ ചോര വീഴ്ത്തുമ്പോൾ ദൈവം മാറി നടക്കും, നീയോ തിരിഞ്ഞു വീഴും. പാർട്ടിയുടെ പേരിൽ വാളൊരുക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിലുകൾ അടച്ചുപൂട്ടും. പുതിയ പാത തേടുക, പുതിയ കൈകളെ പിടിക്കുക. നിന്റെ ഉള്ളിലെ ഇരുട്ടു ദാഹിച്ചവനെ ഉണർത്തുക. തുടങ്ങിയേക്കു ഉണരാൻ, തുടങ്ങിയേക്കു പുനർജന്മമെടുക്കാൻ. പുണ്യമായ ഈ പിറവിയെ ഓർക്കുക. എത്ര മനോഹരമാണ് ഈ യാത്ര, എത്ര അപൂർവമാണ് ഈ മനുഷ്യജന്മം. ഒരമ്മയുടെ നിൽക്കം, ഒരു പിള്ളയുടെ കരച്ചിൽ, ഒരു സഹോദരൻ്റെ കാതൽ. നിന്റെ വാളിനു മുന്നിൽ കാതിരിക്കാൻ പാടില്ല. രക്തം പോരാ, വെറുപ്പ് പോരാ, സ്നേഹമാണ് ഏകമാർഗം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശത്രുക്കളും സുഹൃത്തുക്കളും എല്ലാവരും സുഖിയേണമേ, സുഖിയേണമേ. നിന്റെ മതത്തെയും നിന്റെ പാർട്ടിയെയും സ്നേഹത്തിൻ്റെ കൈപ്പിടിയാക്കി മാറ്റുക. അല്ലെങ്കിൽ നിന്റെ ഉള്ളിലെ പിശാചിനെ ദൈവം പോലും മോചിപ്പിക്കില്ല. അല്ലെങ്കിൽ അവയെ നിന്റെ കത്തിയ കുരിശിൽ തൂക്കി വിലപിക്കുക. ദയവായി ഒരു മുന്നറിയിപ്പ്: സർവശക്തനായ ദൈവത്തെ നീ പരീക്ഷിക്കരുത്. സർവശക്തനായ ദൈവത്തെ നീ പരീക്ഷിക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കലയും കരുതലും നീ നീന്തുന്ന നദിയായിരിക്കട്ടെ.